ഹലോ ഫ്രണ്ട്സ്, S4 ടെക് ആൻഡ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ നാട്ടിൽ ഒരു കോറിയിൽ നിന്നുള്ള മീൻ പിടുത്തമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കാണും. ഞങ്ങളിവിടെ അത് മീൻ പിടിക്കാനായി ഉപയോഗിച്ചിരിക്കുന്നത് മണ്ണീരയാണ്. അത് നാടൻ രീതിയിലാണ് നമ്മളിവിടെ മീൻ പിടിച്ചിരിക്കുന്നത്. അതായത് ഇവിടെ ആധുനിക രീതിയിലുള്ള മീൻ പിടുത്തമല്ല, സാധാ കീറുമ്പ അതുപോലെ തന്നെ പനമ്പട്ടയുടെ തണ്ടൊക്കെ ഉപയോഗിച്ച് നാടൻ രീതിയിലുള്ളൊരു മീൻ പിടുത്തമാണ്. അതുപോലെ തന്നെ ഇല്ലിക്കോല് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ നാടൻ രീതിയിലുള്ള മീൻപിടുത്തമാണ്, തനി നാടൻ രീതിയിൽ. അതിന് നമ്മളിവിടെ അതായത് മീൻ കൊത്തിയതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തിരിക്കുന്നത് പീലിൻ്റെ അടിഭാഗത്ത് കാണുന്നത് അത് കട്ട് ചെയ്ത് കെട്ടിയിരിക്കുകയാണ്. ഇവിടെ കൂടുതൽ ശേഷം ഈ അല്പഭാഗത്തായിട്ട് പിന്നെ ഇങ്ങനൊരു സംഭവം, അതായത് ഒരു മണി കെട്ടി വെച്ചിട്ടുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ ചൂണ്ട താഴ്ന്നു പോകാനായിട്ട്, വെള്ളത്തിൻ്റെ അടിയിലേക്ക് താഴ്ന്നു പോകാനാണ്. അപ്പോൾ ഇവിടെ അങ്ങനെ എല്ലാവരും മീൻ പിടിക്കാൻ അയക്കൊന്നുമില്ല. നമ്മൾ മുൻകൂട്ടി അനുവാദം മേടിച്ചതിന് ശേഷം മാത്രമാണ് ഇതിന് മൂത്രയച്ചത്. കാരണം ഇതിനടുത്തൊക്കെ വീടുകളുണ്ട്, അവർക്കെല്ലാം ഭയങ്കര അധികമായിട്ട് ബുദ്ധിമുട്ടാണ് ഇവിടെ ആൾക്കാർ കൂടുന്നതും അതെല്ലാം. ഇതിന് ബന്ധപ്പെട്ട ഒരാളോട് നമ്മൾ അനുവാദം ചോദിച്ചതിന് ശേഷം മാത്രമാണ് ഇവിടെ അനുവദിച്ചത്. ഫുള്ള് സെറ്റായിട്ടുണ്ട്. എൻ്റെ സുഹൃത്ത് ചൂണ്ട കുളത്തിലേക്ക് ഇടുകയാണ്. ഈ ഭാഗത്ത് വേറെ 2 സുഹൃത്തുക്കളും ചൂണ്ടകൾ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് നോക്കാം ഫസ്റ്റായിട്ട് ആർക്കാണ് കിട്ടുന്നത് നോക്കാം. നമ്മുടെ മീൻപിടുത്തം ഇവിടെ നമ്മൾ അവസാനിപ്പിക്കും. നമ്മളിത് കൊണ്ടുപോയിട്ട് നല്ല രീതിയിൽ ഫ്രൈ ആയി കഴിക്കാനാണ് നമ്മൾ പ്ലാൻ. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.